എൻ്റെ കൃഷിത്തോട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നെങ്കിൽ ഒരു പരിചയപ്പെടലാണ്. കഴിഞ്ഞ ദിവസം മൊത്തം മഴയായിരുന്നു, നമുക്ക് കൃഷിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസം ചെയ്ത കൃഷി എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതെല്ലാം നല്ല പൊടിച്ച് നല്ല ഉണർവോടുകൂടി നിൽപ്പുണ്ട്. ഇത് നമ്മുടെ ബീറ്റ്റൂട്ടാണ്, നല്ലവണ്ണം പൊടിച്ച് നിൽക്കുന്ന കണ്ട ബീറ്റ്റൂട്ടാണ്. കഴിഞ്ഞ ദിവസം നട്ട ബീറ്റ്റൂട്ടാണ്. ഈ 2 ഗ്രോ ബാഗിൽ കാണുന്നത് നമ്മളെ ഉരുളക്കിഴങ്ങാണ്. നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് പൊടിച്ച് നിൽക്കുന്ന 2-3 ഞാൻ ഇതിനകത്ത് വെച്ച് പൊടിപ്പിച്ചതാണ്. അരി നമ്മളെ വീട്ടിൽ വാങ്ങിയ തക്കാളിയുടെ അരി പാവി പൊടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. മുളക് അത് ഞാൻ പാവി വെച്ചേക്കുന്നു, അത് നന്നായിട്ട് പൊടിച്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പാർ മുളക് കണ്ടല്ലോ, സാമ്പാർ മുളക് നന്നായി പാവി പൊടിപ്പിച്ച് വെച്ചേക്കുന്നു. മഴ മാറിയതിന് ശേഷമേ ഇത് നടാൻ പറ്റത്തുള്ളൂ. ദിവസം നട്ട പാവലാണ്, മഴയാണെങ്കിലും അത് പൊടിച്ചിട്ടുണ്ട്, മൊത്തം പൊടിച്ച് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയും ഞാൻ ബീറ്റ്റൂട്ട് പൊടിച്ചതാണ്, നന്നായിട്ട് പൊടിച്ച് നല്ല ആരോഗ്യത്തോടു കൂടിയുണ്ട്. അതുപോലെ ഈ പടവലം അതും ഞാൻ കഴിഞ്ഞ ദിവസം നട്ടതാണ്, മഴയാണെങ്കിലും കുറച്ച് അരി പൊടിച്ചിട്ടുണ്ട്. ചീര ഞാൻ പാവി പൊടിച്ച് വന്നപ്പോഴാണ് നമ്മളെ മഴ കാലാവസ്ഥ വളരെ മോശമായിരുന്നു, പക്ഷേ എല്ലാം തകടം മറിഞ്ഞു പോയി. അതുകൊണ്ട് ചീര അതുപോലെ നിൽക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.